ഇതിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കാണിക്കുന്നത് വെച്ചാൽ ഒരു അക്വാഷുവറിന്റെ ഒരു സാധാരണ വാട്ടർ പ്യൂരിഫിക്കേഷൻ, ഐ മീൻസ് സാധാ വാട്ടർ പ്യൂരിഫയർ മീൻസ് ഇലക്ട്രിക്കൽ അല്ലാണ്ട് മാനുവലായിട്ട് ചെയ്യുന്നത്. അതിന്റെ എങ്ങനെയാണെന്നുള്ളതാണ്, അതിന്റെ ഫിൽറ്ററുകൾ എങ്ങനെയാണ് നമുക്ക് ഊരാൻ എങ്ങനെ റീപ്ലേസ് ചെയ്യാം, അതിനെ കുറിച്ചാണ് നമ്മുടെ വീഡിയോ. നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ പ്യൂരിഫയർ. ഇതെങ്ങനെ ഊരാന്നുള്ളതാണ് കാണിക്കുന്നത്. ഊരിൽ ഫിൽറ്റർ ഉണ്ട്, 2 സെക്ഷൻ ഫിൽറ്ററാണ് ഇതിലുള്ളത്. അതെങ്ങനെ എടുക്കാന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് അക്വസ് എന്നുള്ള സാധനമാണ്, യൂറേക്ക ഫോർബ്സിൻ്റെയാണ്. ഇത് ആദ്യം ഫ്രണ്ടിൽ ഇതിൻ്റെ മൂടിയുണ്ട്, മൂടി നമ്മൾ ഊരും. ഊരി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്താ വെച്ചാൽ ഒരു നെറ്റ് കൊണ്ട് സാധനമാണ്, നമുക്ക് ഊരാം. ഫിൽറ്റർ എന്താ വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എന്തെങ്കിലും കരണ്ടെങ്കിൽ അതിൽ ഇതാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഫസ്റ്റ് ഒരു ചെറിയൊരു ഫിൽറ്ററാണ്. ഇവിടെ വെള്ളം പുല്ലത്ത് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വരുന്നതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഫിൽറ്റർ. അത് ശരിക്കും മാറാനുള്ള ഫിൽറ്റർ. അതിന് പാർട്സ് നമുക്ക് എടുക്കാൻ പറ്റും, ഇങ്ങനെ നമുക്ക് തന്നെ എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഈ ഫിൽറ്റർ ഉള്ളത്. ഫിൽറ്റർ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഇത് അനങ്ങാതിരിക്കാനുള്ള ഒരു പോർഷനാണ്. വലിച്ചാൽ നമുക്കത് ചുറ്റായിട്ട് 2 വാഷുണ്ട്, നമുക്ക് ഉള്ളിൽ എടുക്കാൻ പറ്റും. പിന്നെ വരുന്നതാണ് ഫിൽറ്റർ. അതും ഇതുപോലെ തന്നെ 2 റബ്ബർ വാഷ് വെച്ചാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നെറ്റ് കൊണ്ട് ഫിൽറ്റർ മാറാറായിട്ടുണ്ട്. കുറേ കാലം ഉപയോഗിക്കാൻ വെച്ച കാരണം നമ്മൾ മാറുകയാണ് ഈ സാധനം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വേറൊരു ചെറിയൊരു ഫിൽറ്റർ കൂടി ഉണ്ട്. അതിനോട് കുറച്ച് ചെയ്ത് ഒറ്റ ഫിൽറ്ററാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതിലിത് ഈ സ്റ്റിക്ക് ഉണ്ട്, ഇതിനുള്ളിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇതിന് ഊരാൻ കിട്ടും പുറത്തേക്ക്. ഈ റൗണ്ടോടെ വലിയ ഹോളായിരിക്കും. ഇതാണ് വേറെ ഫിൽറ്റർ വരുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് പിന്നെ നമ്മൾ മാറ്റേണ്ട ഒരു ഫിൽറ്റർ വരുന്നത്. പിന്നെ നമ്മൾ ഈ കേസ് ഉണ്ട്, ഫിൽറ്റർ നമ്മൾ പഠിച്ച പോർഷനാണ്. അതിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഇങ്ങനൊരു ഇതുണ്ട്. ഇത് മാറാനുള്ളതല്ല, നമുക്കിതിൽ വെക്കുന്ന സമയത്ത് വെള്ളം അടിയിലത്തെ ടാങ്കിൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് നമുക്ക് അടയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ താഴത്തേക്ക് വെള്ളം കൂടുതൽ ഇറങ്ങാതിരിക്കാൻ ഇതിങ്ങനെ നമ്മൾ ഇതിലിങ്ങനെ വെക്കുന്ന സമയത്ത് അടിയിൽ വെള്ളം ഓവറാണെങ്കിൽ ഇത് വെച്ച് ഈ സാധനം കൊണ്ട് നമുക്ക് വെള്ളം ഇതിൽ നിറഞ്ഞു നിൽക്കും. താഴത്തെ വെള്ളം കുറയാനനുസരിച്ചിട്ട് താഴത്തേക്ക് മുകളിൽ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി അങ്ങനെ സെറ്റിങ്സാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് നമുക്ക് ഊരാൻ പറ്റുന്ന മുകളിൽ നിന്ന് തിരിച്ചൂരാവുന്നതാണ്. നമുക്ക് തിരിച്ച് നമുക്ക് ഊരാം, നമുക്ക് തിരിച്ചു കൊടുക്കാം. ഇതൊരു ഇത് ഹോളാണ്. ഇത്രയും പോർഷനാണ് അപ്പർ സെക്ഷനിൽ വരുന്നത്. പിന്നെ അടിയിൽ വരുന്നത് പിന്നെ മറ്റൊരു ഫിൽറ്റർ ഉണ്ട്. ഇതിൽ നമുക്ക് ഒരു പാത്രം പോലെ സാധനമുണ്ട്. ഇത് നമുക്കിങ്ങനെ ഊരാം. ഇതാണ് വേറൊരു ഫിൽറ്റർ. ഇതാണ് അത് പോർഷൻ ഊരിയെടുത്തിട്ടുള്ള. ഇത് മുകളിൽ ഇതാണ് ഫിൽറ്റർ തന്നെ. നമുക്ക് തിരിച്ച് നമുക്ക് ഊരാം. തിരിച്ചു ഊരാം. ഇതിൽ വാഷുണ്ട് ലീക്കില്ലാതിരിക്കാൻ. ഇത് ഈ ഫിൽറ്റർ നമുക്ക് മാറേണ്ടത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ 3 ഫിൽറ്ററാണ് നമുക്ക് മാറേണ്ടി വരിക. അന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത് ഈ ഫിൽറ്റർ, പിന്നെ ഒന്ന് ഈ ഫിൽറ്റർ, പിന്നെ ഒന്ന് വെള്ളം ഒഴിക്കുമ്പോൾ നെറ്റ് പോലത്തെ ഫിൽറ്റർ. ഇത് അത്ര കുഴപ്പമൊന്നുമില്ല. ഈ ഫിൽറ്ററും മാറാറായിട്ടുണ്ട്. പക്ഷെ ഇത് ശരിക്കും മാറണമെന്നുണ്ടെങ്കിൽ അവർ പറയണത് ഇത് ഈ ഭാഗം ഈ പോർഷൻ ഫുള്ള് ഈ സെയിം കളർ നമ്മളാണ് മാറണമെന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ കാലം യൂസ് ചെയ്യാതിരിക്കുന്ന കാരണം ഇത് മാറാൻ മാത്രം ഈ ഫിൽറ്റർ. ഇതെന്തായാലും മാറേണ്ടി വരും. ഇത് കംപ്ലീറ്റ് മോശമായിട്ടുണ്ട്. ഇതെന്തായാലും മാറണം നമ്മൾ. ഇത് വാങ്ങിച്ചു വയ്ക്കണമെന്ന് പറയണേ. ഈ കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ വൈറ്റ് ആണെങ്കിൽ ഫ്രഷ്. ഈ കളറാണെങ്കിൽ മാറ്റണം. ഈ കളറാണെങ്കിൽ മാറ്റണം. ഈ കളറാണെങ്കിൽ നമുക്ക് വേറെ വാങ്ങിച്ചു വയ്ക്കണം, പെട്ടെന്ന് മാറേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ. ഇത് പിന്നെ മാറ്റി കുഴപ്പമില്ല, അത്ര ചളിയില്ല. ഈ 3 ഫിൽറ്ററാണ് ഇതിൽ നമുക്ക് മാറ്റാനുള്ള ഫിൽറ്റർ. ശരിക്കും 4 സെക്ഷനാണ് ഫിൽറ്ററിങ് വരുന്നത്. ഫസ്റ്റ് സെക്ഷൻ ഇത് ചളികളും സാധനം ഫിൽറ്റർ ചെയ്യണം. പിന്നെ വരുന്ന ഫിൽറ്റർ പറഞ്ഞാൽ ഇതും ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഫിൽറ്റർ ഉണ്ട്. ഈ പോർഷൻ ഫിൽറ്ററാണ്, അതൊരെണ്ണം. പിന്നെ ഇത് 4 സെക്ഷൻ ഫിൽറ്ററാണ് ഇതിൽ വരുന്നത്. ഇൻസ്റ്റാളേഷൻ അല്ല ഡിസ്ചാർജ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൺട്രിപ്പ് കൂടുതൽ നല്ല ടെക്നിക്കൽ വീഡിയോകളും എല്ലാ വീഡിയോകളും നമ്മുടെ ചാനലിൽ ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ.